ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇഫ്താറിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു വിംടോ ജ്യൂസ് ആയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വിംടോ ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ: വിംടോ സിറപ്പ്, പഞ്ചസാര, 1/2 ലിറ്റർ പാല് തിളപ്പിച്ച് ഫ്രീസറിൽ വെച്ചത്, 1 ഗ്ലാസ് വെള്ളം, ജിയാ സീഡ് കുതിർത്ത് വെച്ചത്. ഓക്കെ, ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിൽ ഞാൻ ഈ 1 ടീസ്പൂണ് സിറപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാല് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഈ മിക്സിയിൽ അടിച്ചതിന് ശേഷം ഇതൊരു ജഗ്ഗിലോട്ട് മാറ്റാം. മധുരം ഇനി നോക്കിയിട്ട് ആവശ്യമുള്ളവർക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം. ഇപ്പൊ നമുക്ക് നോമ്പായതുകൊണ്ട് മധുരം ടേസ്റ്റ് വെക്കാനൊന്നും പറ്റില്ല. അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച ജിയാ സീഡ് ഒരു 3 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഈ ജ്യൂസ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങൾ പുതിയ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും.